ഹായ് ഫ്രണ്ട്സ്, ഗീതാഞ്ജലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെക്കൻഡ് ഡിഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ തോരൻ ഉണ്ടാക്കാൻ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് സവാളയും കൊണ്ടൊരു തോരനാണ്. അത് വില കൂടുമ്പോൾ നമുക്ക് രക്ഷയില്ല, ഇപ്പോൾ വില കുറവാണല്ലോ. പിന്നെ ഒരു നേരം പച്ചക്കറി ഇല്ലാ വെച്ചാലും നമുക്ക് കുട്ടികൾക്ക് കൊടുത്തേക്കാനും വീട്ടമ്മമാർക്ക് ജോലിക്ക് പോകണമെങ്കിൽ ഉണ്ടാക്കാനും എളുപ്പമായിട്ടുള്ളൊരു തോരനാണ്. അതിൽ വേറെ ഒന്നും ഇല്ല കേട്ടോ. രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് നാളികേരം, പിന്നെ അതിലേക്ക് ഏറ്റവും സ്വാദായിട്ടുള്ള ഒരു കാര്യം കൂടി ചേർക്കേണ്ട, കുരുമുളക്. ഇപ്പോൾ ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് സവാള നന്നായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പകുതി നാളികേരം, നാളികേരം കുറച്ച് അതിന് പാടുള്ളിട്ട് തോരന്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക്, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത് നമുക്ക് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇതാ മിക്സിയിൽ അടിച്ച് കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മിക്സിയിൽ ഇപ്പോൾ കുരുമുളക് പെട്ടെന്ന് പൊടിയില്ല വെച്ചാൽ കുറച്ച് പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. നമുക്കിത് ഇനി വെളിച്ചെണ്ണയിലേക്ക് ഇതിടാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി എൻ്റെ മുകളിൽ. കുരുമുളക് ഇതിൻ്റെ കൂടെ പൊടിയില്ല വെച്ചാൽ ഒരു കുറച്ച് കുരുമുളക് പൊടിച്ച് ഇതിൽ ചേർത്താലും മതി കേട്ടോ. ഇത് കുറഞ്ഞ തീയിൽ വേണം ഇത് വഴറ്റാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയുകയും ചെയ്യും, ഇത് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ചെറിയ തീയിൽ നന്നായിട്ട് കുറേ പതുക്കെ പതുക്കെ ഇത് ആവാൻ പറ്റുള്ളൂ. നമ്മുടെ തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. ഇത് ഒരാവി വരെ ഒന്ന് പതുക്കനൊന്ന് അടച്ചു വെച്ചിട്ട് ബാക്കി പിന്നെ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് സംഗതി കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലംഗങ്ങൾക്കനുസരിച്ച് നമുക്ക് സവാള എടുത്ത് അരിഞ്ഞുണ്ടാക്കാം. നമ്മുടെ സവാള തോരൻ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വലിയ മീഡിയം സൈസ് സവാള എടുത്തിട്ടാട്ടോ എത്രയും. അത് കുറഞ്ഞ് അങ്ങനെ വലിഞ്ഞു വരുമ്പോൾ കുറഞ്ഞ് വരും. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ മെമ്പേഴ്സിനനുസരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ എടുത്താലാണ് ഇത് വലിഞ്ഞു വരുമ്പോൾ കുറച്ച് ഉണ്ടാവുള്ളൂ. പക്ഷേ നല്ല സ്വാദാട്ടോ ഇതിന്, കുരുമുളകിൻ്റെ വാസനയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. നമുക്കത് കുറച്ച് ഒരു സ്പൂൺ മതി ചോറുണ്ണാനായിട്ട്. അപ്പം സിമ്പിളായിട്ടുള്ള ഈ സവാളത്തോരൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കൂട്ടോ. നമുക്ക് പച്ചക്കറി, ഞാൻ പറഞ്ഞില്ലേ, പച്ചക്കറി ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണിത്. അപ്പം നമുക്ക് നല്ല സ്വാദുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുരുമുളകിൻ്റെ ആണ് അതിൻ്റെ. നമുക്ക് കടുക് വറക്കണ്ട, മുളക് വേണ്ട, മുളക് പൊടി ലേശം മുളക് പൊടി, ഉപ്പ്, അതൊക്കെയാണ് ഇതിൻ്റെ. കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാവും കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് ഇതിന്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം എൻ്റെ ചാനലിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം, ഷെയർ ചെയ്യണം കേട്ടോ. ബൈ.